അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കണ്ണൂരുകാരുടെയൊക്കെ സ്വന്തം ഒരു ഐറ്റം ആണ് മുട്ടയപ്പം, അല്ലെങ്കിൽ കണ്ണൂരപ്പം എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ വീഡിയോ എങ്ങനെയെന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ ആ ബെല്ലൈക്കണ് കൂടി പ്രസ് ചെയ്താലേ ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ട് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ പച്ചരിയാണ്. അത് നമ്മൾ തലേദിവസം അപ്പത്തിനൊക്കെ കുതിർത്ത് വെക്കില്ലേ, അതുപോലെ കുതിർത്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു 5-6 മണിക്കൂർ മുന്നേ കുതിർത്ത് വെക്കാം. പിന്നീട് കുറച്ച് ചോറ് വേണം, കുറച്ച് തേങ്ങ വേണം. ഇതിത്രയും വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പച്ചരി നല്ലതായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ചോറും കൂടി ചേർത്ത് നമ്മൾ അപ്പത്തിനൊക്കെ അരച്ചെടുക്കുന്നത് പോലെ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അപ്പത്തിൻ്റെയൊക്കെ ആ ഒരു മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടണം. നമ്മൾ ഒരുപാട് തിക്കാവുകയും ചെയ്യണ്ട, ഒരുപാട് ലൂസാവുകയും ചെയ്യണ്ട, നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുകയും വേണം. ദാ ഇതാണ് ആ ഒരു മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആണ് നമ്മുടെ ആ മാവിൻ്റെ കറക്റ്റ് പരുവ് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ അപ്പത്തിനൊക്കെ അരച്ചെടുക്കുന്ന അതേ ഒരു പരുവ് തന്നെയാണ് മാവിന്. അപ്പോൾ ഒരുപാട് ലൂസാവാൻ വേണ്ട, ഒരുപാട് തിക്കാവാൻ വേണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പത്തിന് വേണ്ടിയിട്ടുള്ള. ഇനി ഇത് ഡയറക്റ്റ് ആയിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇത് മാവ് പൊങ്ങാനായിട്ടോ ഒന്നും റെസ്റ്റ് ചെയ്യാനായിട്ടോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അരച്ചതിന് ശേഷം ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കുക, അതാണ് ഞാൻ പറഞ്ഞത്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഉണ്ണിയപ്പം ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി എടുക്കുന്നത് പോലെ അതിലേക്ക് ഓരോ സ്പൂൺ എടുത്ത് മാവ് എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ നല്ല ചൂടായ ഓയിലിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. അപ്പോൾ ഒരുപാട് അങ്ങ് ഉണ്ണിയപ്പം പോലെയൊന്നും ക്രിസ്പി ആവുകയൊന്നും വേണ്ട. നമുക്ക് ഒരു സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചായി ഒന്ന് കുക്കായപ്പോൾ തിരിച്ച് ഇട്ട് കൊടുത്ത് പിന്നീട് നമ്മൾ ആ സൈഡും പെട്ടെന്ന് ഒന്ന് കുക്കായി കിട്ടും. അപ്പം തന്നെ മറിച്ചിട്ട് കൊടുത്ത് എടുക്കുകയാണ് വേണ്ടത്. ഇത് കാരണം നമ്മളൊരു അപ്പമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് സോഫ്റ്റായിട്ടിരിക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നത് കൊണ്ട് നമ്മൾ ക്രിസ്പി ആവാതെ എടുക്കുന്നതാണ് കുറച്ച് ടേസ്റ്റ്. കുറച്ച് ഇതായിപ്പോയി കഴിഞ്ഞാൽ, കരിമുരാന്നൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റൊക്കെ പോവും. പിന്നെ ഞാനിതിപ്പോൾ സ്പൂൺ വെച്ചിട്ടൊന്ന് മറിച്ചിടുന്നേ ഉള്ളൂ. അല്ലാതെ ഒരു ഫോർക്ക് വെച്ചിട്ടോ ഒരു പപ്പടം കുത്തി വെച്ചിട്ടോ ഒക്കെ ഈസി ആയിട്ട് മറിച്ചിടാൻ പറ്റും നമുക്ക്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ആ ഒരു പരുവത്തിന് എടുക്കുക. ഇവിടെ മുട്ടയൊന്നും ചേർക്കാതെ മുട്ടയുടെ ഷേപ്പിൽ മുട്ടയപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളിവിടെ ഫസ്റ്റ് ട്രിപ്പ് ഒഴിച്ചു കൊടുത്ത മാവെല്ലാം പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് എണ്ണയിൽ കോരി മാറ്റാം. ആദ്യം നമ്മൾ ഒഴിച്ച എണ്ണയിൽ തന്നെയാണ് നമ്മളൊരു 3-4 പ്രാവശ്യമായിട്ട് മാവ് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് ഫുള്ള് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു എണ്ണയിൽ തന്നെ ഫുള്ള് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എണ്ണയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. അടുത്ത മാവ് നമുക്ക് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ മധുരമൊക്കെ ആഡ് ചെയ്ത് ശർക്കരയോ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് മധുരമൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഉണ്ണിയപ്പം പോലത്തെ സ്നാക്കായിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അല്ലാതെ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു അപ്പം കറിയുടെ കൂടെയൊക്കെ കഴിക്കാനാകുമ്പോൾ ഇത് തന്നെയാണ് നല്ല ടേസ്റ്റ്. മധുരമൊന്നും ആവശ്യമില്ല. അതായത് ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ട്രിപ്പ് മാവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം എണ്ണയിൽ നിന്ന് കൊരി മാറ്റാം. അപ്പോൾ അതും ഇതാ ഒരു സൈഡൊക്കെ ആയിട്ടുണ്ട്. അതും തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് കുക്ക് ചെയ്തെടുത്തിട്ട് എല്ലാ എണ്ണയിൽ നിന്നും നമുക്ക് കൊരി. ഞങ്ങളുടെ നാട്ടിലെ കൊല്ലത്തൊന്നും ഇങ്ങനത്തെ വെറൈറ്റി അപ്പങ്ങൾ ഇതുപോലത്തെ ഒന്നും ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാനിതിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റുമാണ്, പിന്നെ എളുപ്പമാണ്, പിന്നെ കാണാനും നല്ല മുട്ടയൊന്നും ചേർക്കാതെ മുട്ടയുടെ ഷേപ്പിൽ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. നമ്മളിപ്പോൾ എപ്പോഴും ഒരേ അപ്പവും കൽത്തപ്പവും ഒക്കെ ട്രൈ ചെയ്യാതെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഒക്കെ ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടികളും എല്ലാവരും കഴിക്കുകയും ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാനാണെങ്കിലും പ്രസൻറ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതായത് കണ്ടില്ലേ, ഇതിൻ്റെ അകമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ടേസ്റ്റും നല്ലതാണ്.
നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം, കറിയുടെ കൂടെ ഒക്കെ കഴിക്കാം. നല്ല ഒരു എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരാന്നുണ്ടെങ്കിൽ, അരി കുതിർത്തുണ്ടെങ്കിലും മാവൊന്നും പുളിക്കേണ്ട, അപ്പോഴും തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ അത് സ്വീറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് കമൻസൊക്കെ അറിയിക്കണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.